ഹായ്, നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷം പുതിയൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇത് അരീക്കൽ വെള്ളച്ചാട്ടം എന്ന് പറയും. നമ്മളൊരു കൂട്ടുകാരൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ അതും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. erattupetയിൽ നിന്ന് ആരംഭിച്ച് munilavu, അവിടെ നിന്ന് വാകക്കാട് റൂട്ടിൽ എരുമാപ്രമറ്റം എന്നൊരു സ്ഥലമുണ്ട്. അവിടേക്ക് പോകുന്ന വഴിയിലാണ് ഈ അരിക്കല വെള്ളച്ചാട്ടം. റോഡിൻ്റെ വശത്ത് ഇത്രേ കാഴ്ചയുള്ളൂ. ഇവിടെ നിന്ന് ഒരു കുത്തനെയുള്ള വഴിയിലൂടെ, ഒരു കാട്ടുവഴിയാണുള്ളത്, നടപ്പ് വഴി. ആ വഴിയിലൂടെ നമ്മൾ മുകളിലേക്ക് കയറണം. അവിടെ വെച്ചിട്ടാണ് നമ്മൾ വിശാലമായ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുക.